Hello friends, welcome back to Boxing Media. Apo indha nama mattulloru unboxing aayittana. Apo unboxing cheyanapoda pona product aanalla. Namukku indhu kittittulla Realme de oru watch aanu. Realme namukku arinda oru Realme no oru pudhiyathayittu irangiyulla oru watch aanu. Adhesham specum value for money aayittulla oru watch aanu idu. Apo namukku indhu idhinte unboxing like povam. Video pona munpu channel aadayittu kaanunna soorthukalle ippo thanne poyittu channel onnu subscribe cheyyuka. Thottattu nalla bell icon mune nammal yanna pudhiya oru notification lebhikkunnaanu. Video ishtapetta like cheyyuka, subscribe cheyyuka, dislike cheyyuka, comment cheyyunna markeyidu. Apo innathe video ku oru prathyeka koodi undu. Indhu nammal channel ittu 50th video aanu njan idunnathu. Apo thottattu ningal support udheshikkunnu. Idhuvare channel subscribe cheyyathe vegam poyittu subscribe cheyyuka, comment cheyyuka, okay. Apo namukku annalle ottum than time waste cheyyathe namukku video ottu pogam. Oke, guys, apa ini nama project? Apa yang belum pernah kalian lakukan? Nah, Flipkart ini nama order itu loh deh. Apa waktu dealing kali ini kita naik itu po, korea itu sendiri lah itu. Apa box kan? Apa box itu sih problem? Apa sih itu lihat sahaja safe aja itu. Orang ke building kali ini kan? Apa yang kita pun time waste ya? Nara unboxing itu buah. Beli box sana diri tanah telur itu. Nah, ini satu box seportenya satu coverage ini unitin lah. Nama main Real Mira boxer nade, ah ini ulil lah. Abah, nade yang kita ini satu si satu build kan? Hanya kita mati juga. Abah, ini adalah nama watcher nade, boxer baru mula, nana mati juga. Okay, ah si. Realme na semua produk cuma ada apa bolehnya itu yellow color lah ane iya ru watch cuma ntar lah deh. Apo ibaran aku Realme watch cuman terkaga ane nalaru watch cuman dulu kan boxing kaya ngelaku grand ane. Saderna Realme na produk cuman ane apa bolehnya yellow color lah ane ntar lah deh. Udah sale lah aku Realme yang ane itu ada branding moni ane. Apo adil lah aku denda specifications kan ane macam large color display ane itu provide itu lah deh. Ini ada bolehnya SPO2 monitor, ada bolehnya watch strap replacement, 24x7 heart monitoring system, daily activity tracking, pada nahl sports mode ini dia available lah. Nama kita di Mumbai, cedit itu naik nade noise in dia cedit itu naik num, ada le 9 sports mode naik num, loh di le pada nahl sports mode available lah. Pena anda details yang kalian kau buat akan ambil tu. Apa nama kita ada di dalam unboxing ini kau program time is here. Okay, anda ni mula itu plastik cover ni, kami turun turun dia, apo dengan just chop puni ya, kami ke watch. Okay guys, malu watch itu turun turun dia, nalaru quality ni ter, di ni boxing ni lah, ni kalau, ayer kari ni kalau orang orang ni kalau premium quality ni, boxing ni lah ni kalau, okay, apo ini ni malu watch, apo kami ke ini malu watch tu, kami tu mati macam, ini nanti kami ke, ini tu lila baki kari ni kalau dongkit. Maklum lah watch moga. Pilihan kami di dalam lalu available ini berada. Di dalam itu user guide manual ada. Malah watch ini kering lah. Ini enggan connecti yang ada display kering lah. Okay, enggan yang mana kami itu mungkin masih lagi macam. Apa itu yang paling important dari keluar kering ini adalah user manual. Tukar kering lah. Itu watch itu malah lah. Pilihan kami di dalam main. Watch ini chargeran ane deh, apo wajibnya simple itu lah, wajibnya itu premium look kodu itu lah chargeran. Justru, kita mula watch ini dengan mula price itu amati, magnetic type chargeran ane, korpa melalui nalar build quality orang lalu kodi lalu chargeran ane, atasnya mula length tu garing lock ane, apo niar deh orang cutan deh, barang box ini pertajam umum mula, orang chargeran, pina user manual lalu garing lalu, yang kita nalar watch, kami kau mau kejar, apo yang mula watch. Apo, ini ni apa nama kita extra strap pengundi yang kami betul. Ipo ini ni currently ini ni color yang mana itu black kan? Ini nama kita straps available kan? Ini adalah apa ini ni main color yang mana itu. Apo, terusnya mana kanan malu mana itu build quality ini ada watch ni ada si side lah anjing itu. Ibu ada kalau nama piano black finish lah anjing itu tulis sides oke. Piano black finish lom, pina tu malah dina power button de, ulir itu yellow color tu mungkin gurut terdengar, nalar look premium look ke iu watch ni nalar guna de,
സ്ട്രാപ്പ് ആണെങ്കിലും നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു സ്ട്രാപ്പ് തന്നെയാണ്, അത്യാവശ്യം നല്ല റബ്ബർ ക്വാളിറ്റി ഉള്ള സ്ട്രാപ്പ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആ സ്ട്രാപ്പിൻ്റെ സ്റ്റൈൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. സാധാരണ വാച്ചിൻ്റെ സ്റ്റൈലിൽ ഇതേപോലെ തന്നെ ഉണ്ടാവുക, ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള സ്റ്റൈലാണിത്. ബാക്കിൽ നമുക്കിതിന് ഹെർട്ട് മോണിറ്ററൈസിങ് സെൻസേഴ്സും കാര്യങ്ങളൊക്കെ കാണാം. നമ്മുടെ ആപ്പിൾ വാച്ച് സീരീസ് 3 കാണുന്ന ഒരു മോഡലിന് സമീപമായിട്ടുള്ള ഒരു മോഡലാണ് ഈ ഒരു വാച്ചിൽ കൊടുത്തിട്ടുള്ളത്. കാരണം അതിൻ്റെ ബാക്കും ഏകദേശം ഇതേപോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വാച്ച് ഒന്ന് ഓണാക്കി നോക്കാം എങ്ങനെയുണ്ട് കാര്യങ്ങളെന്നൊക്കെ. ഓക്കെ, നമുക്കിത് ഓണാക്കി തന്നെ പിന്നെ റിയൽമി എന്നാണ് കാണാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്നും ഇതിൻ്റെ മുകളിലുള്ള ഒരു കവറൊന്നും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുന്നു, നെക്സ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഫോണിലൊരു ആപ്ലിക്കേഷൻ കയറ്റണം, എന്നിട്ട് ഇത് സ്കാൻ ചെയ്യണം. റിയൽമിയുടെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അപ്പോൾ അത് നമ്മൾ ആദ്യം സ്കാൻ ചെയ്യണം ഇതിൽ. ഓക്കെ, നമുക്ക് നമ്മൾ ഈ വാച്ച് ഫോണായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നിങ്ങളെ പ്ലേ സ്റ്റോറിൽ റിയൽമി ലിങ്ക് എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷനാണ് ഡൗൺലോഡ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളൊന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്കിത് സിമ്പിളായിട്ട് തന്നെ ഇത് ഈ ഒരു ഡിവൈസിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നല്ലൊരു ഫിറ്റ്നസ് വാച്ച് തന്നെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്യാവശ്യം വാല്യൂ ഫോർ മണി എന്നൊക്കെ പറയാം, അത്യാവശ്യം നല്ല ക്വാളിറ്റി നൽകുന്ന ഒരു വാച്ച് തന്നെയാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡായിട്ട് ഇരിക്കുകയാണ്. ഓക്കെ, നമ്മളെ ആപ്ലിക്കേഷൻ ഡൗൺലോഡായിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്യാണ്. അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ കൺട്രിയും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് അലോ കൊടുക്കുക. അപ്പോൾ ലിങ്ക് സ്മാർട്ട് ലിങ്ക് ഡിവൈസ് എന്നുള്ള ഓപ്ഷൻ അവയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ വെരിഫിക്കേഷൻ വേണ്ടിയിട്ട് നമ്മളെ മൊബൈൽ നമ്പർ ജസ്റ്റ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഫോൺ നമ്പറൊക്കെ അടിച്ച് കൊടുക്കണം. എന്നിട്ട് ഗെറ്റ് കോഡ് കൊടുത്താൽ നമ്മളെ കോഡ് വെരിഫിക്കേഷൻ കോഡ് വന്നിട്ട് അത് എൻ്റർ ചെയ്താൽ മാത്രമാണ് നമുക്കിതിൽ അക്കൗണ്ട് ലിങ്ക് ചെയ്യുക, അല്ലാതെ ഈ ഒരു സ്മാർട്ട് ഡിവൈസ് നമുക്കിത് ലിങ്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ റിയൽമിയുടെ രജിസ്ട്രേഷൻ ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ബാൻഡാണെങ്കിൽ അങ്ങനെ ലിങ്ക് ചെയ്യുക, അതേ വാച്ചാണെങ്കിൽ ലിങ്ക് ചെയ്യുക, പിന്നെ അവിടെ ഇയർപോഡ്സ് ലിങ്ക് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. പിന്നെ അവിടെ വാച്ചിക്കാണ് സെലക്ട് ചെയ്യുക, നമ്മൾ റിയൽമി വാച്ചാണ് ലിങ്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ നിയർ ബൈ ഒരു ഡിവൈസസ് ഫൗണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ നമ്മളെ വാച്ചായിട്ട് കണക്റ്റിങ്ങിലാണ് ഉള്ളത്, നമുക്കിവിടെ വെക്കാം. ഓക്കെ, നമ്മളെ വാച്ചിക്കൊരു പേരൻറ്റ് റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ നമ്മളെ ബൈൻഡിങ് സക്സസ് ആയിട്ടുണ്ട്, നമ്മളെ ഫോണ് വാച്ചിലേക്ക് കണക്റ്റിങ് സക്സസ്ഫുള്ളി ആയിട്ടുണ്ട്. അപ്പോൾ ഗെറ്റ് സ്റ്റാർട്ട് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ജെൻഡറും കാര്യങ്ങളും നമ്മളെ ജനറലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ വാച്ച് നമ്മളെ ഫോണിലേക്കുള്ള കണക്ഷൻ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വാച്ചിൻ്റെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ നോക്കി വെക്കാം. അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു ഡിവൈസിൻ്റെ ഒരു ചെറിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അപ്ഡേഷനൊക്കെ എന്തെങ്കിലും വരാണെങ്കിൽ നമ്മൾ അപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്ത് പോവാം. അപ്പോൾ അത് അപ്ഡേറ്റേഷനിലാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ വാച്ചിൻ്റെ എല്ലാ സ്റ്റാറ്റസും നമുക്ക് ഈ ഒരു ഫോൺ ഉപയോഗിച്ചിട്ട് തന്നെ ഇതാക്കാം. എൻ്റെ മ്യൂസിക് കൺട്രോൾ ചെയ്യാനും അതേപോലെ തന്നെ നമ്മളെ ഹെൽത്തിൻ്റെ നോട്ടിഫിക്കേഷൻസ്, നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന സ്പോർട്സ്, അതിൻ്റെ ന്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വാച്ച് ഉപയോഗിച്ചിട്ട് തന്നെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. കാരണം ഫിറ്റ്നസ് വാച്ച് ഇപ്പോൾ വെച്ചിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു വാച്ചാണ്. ഹെൽത്ത് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ഫിറ്റ്നസ് വാച്ച് വളരെയധികം ഉപകാരമാണ്. പ്രത്യേകിച്ച് റിയൽമി പോലത്തെ ഒരു ബ്രാൻഡൊക്കെ പ്രൊവൈഡ് ചെയ്യുമ്പോൾ നല്ലൊരു ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വാല്യൂ ഫോർ മണി, നേരത്തെ പറഞ്ഞ വാല്യൂ ഫോർ മണി തന്നെയാണ് ഈ ഒരു റിയൽമിയുടെ വാച്ച്. അപ്പോൾ നമ്മൾ ഡിവൈസ് ഇപ്പോൾ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സീൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ തന്നെ അപ്പോൾ തന്നെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം. അപ്പോൾ കുറച്ച് നമ്മൾ വെയിറ്റ് ചെയ്യണം ഈ അപ്ഗ്രേഡ് വാച്ചിലേക്ക് ഇൻസ്റ്റാൾ ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്തായാലും ഫോണിലേക്ക് തന്നെ കണക്ട് ചെയ്യണം, എന്നാണല്ലോ ഈ അപ്ഗ്രേഡേഷൻ നടക്കുള്ളൂ. അതേപോലെ ഇതിൻ്റെ ഒരു ചാർജിങ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. ജസ്റ്റ് ഇതിൻ്റെ ബാക്ക് കണ്ടു, ഇത് ജസ്റ്റ് കൊണ്ടുപോയിട്ട് ഇവിടെ നിന്ന് അറ്റാച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇത് ഇവിടെ തന്നെ ഒന്ന് ഫിക്സ് ആവുന്നതാണ്. ഡയറക്റ്റ് കൊണ്ടുപോയിട്ട് ഇത് ഇവിടെ നിന്ന് അറ്റാച്ച് ചെയ്താൽ തന്നെ ഇത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ചാർജിങ് മെത്തേഡാണ്. നമ്മൾ ജസ്റ്റ് ഇവിടെ വെച്ചിട്ട് ഈ ഒരു ഇത് നമ്മൾ പവർ ബാങ്കിലേക്കോ അതോ അഡാപ്റ്ററിലേക്കോ കണക്ട് ചെയ്ത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു വാച്ച് ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കിതിൽ നല്ലൊരു ബാക്കപ്പ് കിട്ടുന്നതാണ് ബാറ്ററിയുടെ. ഇന്നോളൻസ് ഇതിൻ്റെ സ്ട്രാപ്പിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് ദസി ഒരു ലോക്കിംഗ് മെത്തേഡാണ്. നേരത്തെ നമ്മൾ നോയ്സിൽ കണ്ട പോലെ തന്നെ ഒരു ലോക്കിംഗ് മെത്തേഡാണ് ഇതിന് സ്ട്രാപ്സിലും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് റിമൂവ് ചെയ്യാനും ഇടാനും പറ്റും. ആ ഒരു മെക്കാനിസം നല്ലൊരു ഉപകാരമാണ്. നമുക്ക് ഏത് സ്ട്രാപ്പിലേക്കും ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഇത് ഇങ്ങനെ പിടിച്ച് ലോക്ക് ചെയ്തിട്ട് ഇട്ടാൽ തന്നെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ആപ്പ് ഉപയോഗിച്ചിട്ട് നമ്മളെ ഡെയിലി ആക്ടിവിറ്റീസും കാര്യങ്ങളും ഹാർട്ട് റേറ്റ് എത്ര ആയിട്ടുള്ള
കാര്യങ്ങളൊക്കെ നമുക്ക് ഡാറ്റാസ് ഒക്കെ ഇതിൽ സേവ് ആവുന്നതാണ്. അപ്പോൾ സാധാരണ എനിക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഉപകാരം എന്താണെന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ വാച്ചിലേക്ക് തന്നെ പോകാം. വാച്ചിൻ്റെ ഒരു എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു സ്പെസിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ അതിലേക്ക് നമുക്ക് എന്തായാലും മെയിനായിട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ വാച്ചിൻ്റെ ഒരു ഇൻ്റർഫേസ്. നമുക്കിതിൽ കുറേ വാച്ച് ഫേസസ് അവൈലബിൾ ആണ്. റിയൽമിയുടെ തന്നെ ആ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു വാച്ച് ഫേസസ് നൽകാൻ പറ്റും. അപ്പോൾ നമ്മളെ വാച്ചിൻ്റെ ബ്രൈറ്റ്നസ് കൂട്ടാണെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള ടച്ച് സ്ക്രീൻ തന്നെയാണ്. പിന്നെ അതുപോലെ ലോ പവർ മോഡും അതുപോലെ ഡി എൻ ഡി പിന്നെ അതുപോലെ വാച്ച് സെൻസർ ഒക്കെ അവൈലബിൾ ആണ്. ജസ്റ്റ് നമ്മളിത് ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ വാച്ച് തിരിച്ചാൽ ഈ ഒരു വാച്ച് ഓൺ ആവുന്നതാണ്. വാച്ച് സെൻസേഴ്സൊക്കെ സ്മൂത്ത് ആയിട്ട് തന്നെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ സ്ഥലത്തിൻ്റെ വെദർ ഇപ്പോൾ പുന്നേരി വരുന്ന സ്ഥലത്ത് 30 ഡിഗ്രി സെൽഷ്യസാണ് ഉള്ളത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ടാണ് ഈ ഒരു വാച്ച് വെച്ച് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ എത്ര നേരം എത്ര ടൈം നമ്മൾ ഉറങ്ങി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഹാർട്ട് റേറ്റ് കറൻ്റ് എത്രയാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്തൊക്കെ ആക്ടിവിറ്റി നടന്ന് അതേപോലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മളെ മോളിലേക്കൊക്കെ ആണെങ്കിൽ നമ്മുടെ ഫോണിൽ വന്ന മെസ്സേജസും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരിക. ഇനി താഴോട്ടൊക്കെ ആണെങ്കിൽ എന്താണ് നമുക്ക് കുറേ മോഡ്സ് ഇതിൽ അവൈലബിൾ ആണ്. മെയിനായിട്ട് തന്നെ നല്ലൊരു ഡിസ്പ്ലേ ആണ്, നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ് നമ്മൾ ഈ ഒരു വാച്ചിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ ഹാർട്ട് റേറ്റ് ബി പി ഒക്കെ നോക്കാൻ പറ്റുന്ന ഒരു വാച്ച് തന്നെയാണ്, സെറ്റപ്പ് തന്നെയാണ്. അപ്പോൾ സി അടിയിൽ നമുക്ക് അതിന് മെഷർ ചെയ്യുമ്പോൾ അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതിൽ SPO2 എന്ന സെൻസറും കൂടി ഉണ്ട്. നേരത്തെ മറ്റേ വാച്ചിലൊന്നും ഇല്ലാത്ത ഒരു ഇതും കൂടി ആയിരുന്നു. അപ്പോൾ നമ്മൾ വാച്ചിൽ കയ്യിൽ വെക്കാതെ കാരണം നമുക്കത് മെഷർ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ദിവസം ചെയ്യുന്ന ആക്ടിവിറ്റി റെക്കോർഡ്സ് നമുക്ക് ഇതിൽ നോക്കാൻ പറ്റും. വീക്ക്ലി, ഡെയിലി അങ്ങനെ രണ്ട് മോഡ്സ് ഉണ്ട്. അതേപോലെ പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ എത്ര മണിക്കൂറോ ഉറങ്ങി, മ്യൂസിക്കൽ കൺട്രോൾ, അതേപോലെ മ്യൂസിക് കൺട്രോൾ ചെയ്യാൻ നമ്മൾ ഫോണിൽ കണക്ട് ചെയ്യണം. പിന്നെ നമ്മളെ ക്യാമറ, ഫോണിലേക്ക് എത്ര ക്യാമറ കണക്ട് ചെയ്യുന്ന ഓപ്ഷനാണ്. ജസ്റ്റ് ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നമ്മളെ ഫോണിൽ ക്യാപ്ചർ ആവുന്നതാണ്. ഇനി നമ്മളെ ഫോൺ എവിടെയെങ്കിലും കാണാനില്ലെങ്കിൽ നമ്മൾ ഈ ഒരു ഫൈൻ മൈ ഫോൺ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമ്മളെ ഫോണിലേക്ക് അലാറം സി പിന്നെ ഫോണിലേക്ക് റിംഗ് ടൂൺ അടിച്ച് ജസ്റ്റ് ഇതൊന്ന് അമർത്തിയാൽ നമുക്ക് റിംഗ് ടൂൺ അടിക്കും. ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ ഓപ്ഷൻസ് ഈ ഒരു വാച്ചിൽ അവൈലബിൾ ആണ്. പിന്നെ പിന്നെ നമ്മൾ അടിയിൽ പോവുകയാണെങ്കിൽ മെഡിറ്റേഷൻ, അതേപോലെ തന്നെ അലാറം, സ്റ്റോപ്പ് വാച്ച്, വെതർ സെറ്റിങ്സ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് അപ്പം തന്നെ മനസ്സിലാവുന്നതാണ്. സിസ്റ്റം പറയുകയാണെങ്കിൽ നമുക്കിത് ഓരോ ഇതിലെ നമുക്ക് iOS-ലും അതേപോലെ ആൻഡ്രോയിഡിലും നമുക്കിത് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കളർഫുള്ളു ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണ് നമ്മൾ ഈ ഒരു വാച്ചിലുള്ളത്. നേരത്തെ നമ്മൾ നോയ്സിൽ കണ്ട പോലത്തെ ഒരു ഡിസ്പ്ലേ അല്ല, നല്ലൊരു കളർഫുള്ളായിട്ടുള്ള ഡിസ്പ്ലേ ആണ് ഈ ഒരു വാച്ചിൽ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ആപ്പിൾ വാച്ചിനൊക്കെ സമീപമായിട്ടുള്ളൊരു ഡിസ്പ്ലേ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഇതിൻ്റെ റിവ്യൂ നിങ്ങൾ പറയുകയാണെങ്കിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൽ തന്നെ കുറേ വാച്ച് ഫേസസ് അവൈലബിൾ ആണ്. നേരത്തെ ഈ ഒരു നോയ്സിലുണ്ടായിരുന്ന കുറച്ച് വാച്ച് ഫേസസ് ആയിരുന്നു. ഇതിൽ നമുക്ക് ഇനി ഡൗൺലോഡ് ചെയ്യാനും പറ്റും വാച്ച് ഫേസസ്. ഇപ്പോൾ ഇതിൽ തന്നെ അത്യാവശ്യം കുറച്ച് വാച്ച് ഫേസസ്, 5-6 വാച്ച് ഫേസസ് ഈ ഒരു ഇതിൽ തന്നെ ഉണ്ട്. അതുപോലെ വളരെ കളർഫുൾ ആയിട്ടുള്ള വാച്ച് ഫേസസൊക്കെ നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് അതിൽ അവരുടെ മെയിൻ വാച്ച് ഫേസ് എന്ന് പറയുന്നത്. റിയൽമിക്കാരുടെ മെയിൻ ആയിട്ടുള്ള വാച്ച് ഫേസാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. ഓക്കെ, നമുക്കിതിൽ വേറെ വാച്ച് ഫേസസ് അവൈലബിൾ ആണ്. നമുക്ക് ഈ ഒരു ഫോണിൽ ഇതാക്കിയിട്ട് നമുക്ക് ഒരു ടൈമിൽ തന്നെ 6 വാച്ച് ഫേസസ് ഈ ഒരു ഡിവൈസ് നമുക്ക് സ്റ്റോർ ചെയ്തേക്കാവുന്നതാണ്. ഇനി നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അത് അപ്ഗ്രേഡ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ വേറെ വാച്ച് ഫേസസ് നമുക്ക് കിട്ടും. അപ്പോൾ ഒരേ സമയം തന്നെ നമുക്ക് 6 വാച്ച് ഫേസസ് നമ്മൾ ഈ വാച്ചിൽ സ്റ്റോർ ചെയ്തേക്കാൻ പറ്റും. അപ്പം തന്നെ നിങ്ങൾ ഈ ഒരു വാച്ചിൻ്റെ ആക്ച്വൽ പ്രൈസ് നോക്കുകയാണെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് 6,999 രൂപയാണ്. നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഓഫേഴ്സ് വരാണെങ്കിൽ ഞാൻ ആക്ച്വലി വാങ്ങിച്ചിട്ടുള്ളത് ഇതൊരു 3,999 രൂപീസ് ആണ്. ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ അതിലും കുറയാൻ ചാൻസ് ഉണ്ട്. ആ റേറ്റിന് ചെറിയ നെഗോസിയേഷൻസും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വാങ്ങിക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു ഓഫറിൽ ചെറിയൊരു ബഡ്ജറ്റിൽ നല്ലൊരു ക്വാളിറ്റി തരുന്ന വാച്ചാണ് ഈ ഒരു റിയൽമിയുടെ വാച്ച്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും. ഇതിൻ്റെയും പിന്നെ അതുപോലെ നോയ്സിൻ്റെ കമ്പാരിഷൻ ആയിട്ടുള്ള റിവ്യൂ എന്തായാലും ഞാൻ തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഒരു വാച്ച് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ഒരു കമ്പാരിഷനായിട്ട് നമ്മളെ നോയ്സും അതേപോലെ ഈ ഒരു റിയൽമി വാച്ചും തമ്മിൽ കമ്പയർ ചെയ്തിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ മെയിനായിട്ട് ഇതിൻ്റെ നമ്മുടെ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് ഒന്നുകൂടി ബ്രൈറ്റ് ഡിസ്പ്ലേ ആണ്, ഒന്നുകൂടി നല്ല സ്പോർട്സ് മോഡ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു വാച്ചിൽ അവൈലബിൾ ആണ്.
അപ്പോൾ നമുക്ക് ഇങ്ങനെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള വാച്ച് തന്നെയാണ്. അത് ബിൽ ക്വാളിറ്റി ആണെങ്കിലൊക്കെ ഒരു കൈ പിടിക്കുമ്പോൾ തന്നെ ഒരു പ്രീമിയം ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു വാച്ച് സംബന്ധിച്ചോളം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ഞാൻ അതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ഇനി ഇടുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു സൈഡിൽ നമുക്ക് റിയൽമി എന്നും വളരെ ഇതായിട്ട് എഴുതിയിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ക്യാമറ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ റിയൽമി എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് നോക്കിയാലാണ് മനസ്സിലാവുള്ളൂ. അപ്പോൾ നല്ലൊരു ലുക്ക് ഉണ്ട് ഈ ഒരു വാച്ച് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ. കയ്യിലിട്ടിട്ടാണെങ്കിൽ നല്ല സുഖമുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഒരു കമ്പാരിസൺ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്താ വേണ്ടത് വെച്ചാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് കണ്ട വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ വേഗം പോയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോട് എനേബിൾ ചെയ്യാൻ ഞാൻ പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയാണ്. അപ്പോൾ നല്ലൊരു ടെക്നോളജി വേണ്ടി വീണ്ടും കാണാം.